ബർത്ത്ഡേ ഡിന്നറിന് നമ്മൾ ഓപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് കോർട്ട്യൂ ആയിരുന്നു. ഒരു ഫൈൻ ഡൈൻ എക്സ്പീരിയൻസ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ സ്ഥലം എന്തായാലും ഇഷ്ടമാവും. നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് അവരുടെ മഷ്റൂം സൂപ്പിലായിരുന്നു. അതിൻ്റെ കറക്റ്റ് നെയിം എനിക്ക് ഓർമ്മയില്ല. അടിപൊളിയായിരുന്നു, ഇലുവിന് ഭയങ്കര ഇഷ്ടമായി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചിക്കൻ ടെൻഡർ വിത്ത് മാംഗോ സാൽസയായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ മാംഗോൻ്റെ ആ ഒരു സോസ് വാസ് ടു ഗുഡ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റേക്കായിരുന്നു മെയിൻ കോഴ്സിലേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. എപ്പോഴും സ്റ്റേക്ക് വാങ്ങുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ ആര് ബിഗ് പീസ് എടുക്കും എന്നുള്ളത്. ഇത് അവർ തന്നെ സെർവ് ചെയ്തുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു കോംപ്ലിക്കേഷൻ ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ 2 ഡ്രിങ്ക്സ് ആയിരുന്നു ഓർഡർ ചെയ്തത്. ഒരു ബട്ടർ ഷേക്ക് ആൻഡ് ഒരു വെർജിൻ മൊഹിത്തോ. എല്ലാം അടിപൊളി പ്രീമിയം ക്വാളിറ്റിയിലാണ് വന്നത്. അപ്പോൾ ഒന്ന് ട്രൈ ആക്കി നോക്കുക.